നമസ്കാരം മലയാള വാർത്തയിലേക്ക് സ്വാഗതം. പോപ്പുലർ ഫ്രണ്ട് ജപ്തിയുടെ പേരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരായ നടപടി ശരിയല്ലെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പോപ്പുലർ ഫ്രണ്ടിനെതിരായ നടപടി അംഗീകരിക്കുന്നു, എന്നാൽ അതിന്റെ പേരിൽ തീവ്രവാദ നിലപാടില്ലാത്തവർക്കെതിരെ നടപടി പാടില്ല. തീവ്രവാദത്തെ എന്നും എതിർക്കുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ് എന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തീവ്രവാദികളെ നേരിടാൻ നിയമപരമായ ഏതു വഴിയും സർക്കാരിന് സ്വീകരിക്കാം, എന്നാൽ മുസ്ലിം പേരുകൾ ആയതുകൊണ്ട് മാത്രം മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ വേട്ടയാടുന്നത് അനുവദിക്കാനാവില്ല. ലീഗ് പ്രവർത്തകരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നത് ശരിയല്ലെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. മലപ്പുറത്ത് രണ്ട് ലീഗ് ജനപ്രതിനിധികളുടെ സ്വത്ത് കണ്ടുകെട്ടാനാണ് നീക്കം. ഇവരുടെ പേര് എങ്ങനെയാണ് പട്ടികയിൽ ഉൾപ്പെടുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും സാദിഖ് അലി തങ്ങൾ പറയുന്നു. എന്തായാലും ലീഗ് അടഞ്ഞാൽ സർക്കാർ പിന്നോട്ടു പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ലീഗിനെ എങ്ങനെയെങ്കിലും തങ്ങൾക്കൊപ്പം ചേർക്കുക എന്നാണ് സിപിഎം കണക്കുകൂട്ടുന്നത്. ഈ സാഹചര്യത്തിൽ ലീഗിനൊപ്പം നിൽക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഹർത്താൽ ആക്രമണത്തിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വസ്തുവകകൾ ജപ്തി ചെയ്യുന്നതിൽ പാളിച്ച് സംഭവിച്ചുവെന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. വഴിയെ പോകുന്നവനൊക്കെ പിടിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ് എന്ന് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ പറയുന്നു. മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ വീട് ജപ്തി ചെയ്തത് നേരത്തെ വിവാദമായിരുന്നു. എന്നാൽ ലീഗ് പ്രവർത്തകരുടേത് മാത്രമല്ല മറ്റു സംഘടനാ പ്രവർത്തകരുടെ വീടുകളും ജപ്തി ചെയ്തിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കോടതി പറഞ്ഞ സാഹചര്യത്തിൽ ആരെയെങ്കിലും കിട്ടിയാൽ മതി എന്ന തരത്തിലാണ് പോലീസ് നീങ്ങുന്നത്. ആര് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് ജപ്തി എന്ന് പരസ്യമായി പറയണം. ആരാണ് ലിസ്റ്റ് കൊടുത്തത്, ജനപ്രതികൾ വഴിയെ പോകുന്നവർ എന്നിവരെല്ലാം പിടിക്കുന്നു. പോലീസ് കേസില്ലാത്തവരെയും പിടിക്കുന്നുണ്ട്. അക്രമങ്ങൾക്ക് പോയവരെയല്ലേ പിടിക്കേണ്ടത്, ആരെങ്കിലും രക്ഷിക്കാനാണോ ഈ കളി? ഒരു പ്രത്യേക സംഘടനയെ കുറിച്ചല്ലേ പരാതി? മറ്റാരെങ്കിലും പിടിച്ച് അവരെ രക്ഷിക്കാനാണോ നീക്കമെന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. മുസ്ലിം ലീഗ് വിഷയം ഗൌരവത്തോടെയാണ് കാണുന്നത്. PFIയെ ശക്തമായി എതിർക്കുന്നവരാണ് ഞങ്ങൾ. കുറ്റമാരോപിച്ച ശേഷം പിടിക്കുക. പൌരത്വ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്കെതിരെ ഉത്തരേന്ത്യയിലൊക്കെ നടന്നത് അതല്ലേ? ബുൾഡോസർ രാജ് അങ്ങനെയല്ലേ? കേരളത്തിൽ മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നിയമപരമായി നേരിടും. ആരാണ് രജിസ്റ്റർ കൊടുത്തതെന്ന് സർക്കാർ ആദ്യം വ്യക്തമാക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജപ്തി നടപടി തന്നെ വേണ്ട എന്ന വാദത്തിന് പ്രസക്തിയില്ല. അത് കോടതി പറഞ്ഞതാണ്. അതിനാണല്ലോ പോലീസ് പ്രവർത്തിക്കുന്നത്. അതിനെക്കുറിച്ചല്ല ഇവിടെ ചർച്ച. നിരപരാധികളെ പിടിക്കുന്നതാണ് വിഷയം. ഉത്തരേന്ത്യൻ മോഡലാണ് ഇവിടെ നടക്കുന്നത്. പൌരസ്വാതന്ത്ര്യത്തിന്റെ വിഷയമാണിത്. കുറ്റക്കാരല്ല എന്ന് തെളിയിക്കേണ്ടത് ഇനി അവരുടെ ബാധ്യതയായി. പൌരത്വ വിഷയവും അങ്ങനെയല്ല. പൌരനല്ല എന്ന് പറഞ്ഞാൽ ആണെന്ന് തെളിയിക്കേണ്ടത് ആ വ്യക്തിയുടെ ജോലിയായി മാറിയെന്നും കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമില്ലാത്ത നാല് പേരുടെ വീടാണ് മലപ്പുറത്ത് റവന്യൂ ഉദ്യോഗസ്ഥർ ജപ്തി ചെയ്തിരിക്കുന്നത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് അംഗവും ഇതിൽപ്പെടും. നിരപരാധികളെ കൊടുക്കാനും അപരാധികളെ രക്ഷപ്പെടാനും അനുവദിക്കുന്ന നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളതെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ആരോപിച്ചു. അബദ്ധം പറ്റിയതല്ല. സർക്കാരും തീവ്രവാദികളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഉദാഹരണമാണിതെന്നും PMA സലാം പറഞ്ഞു. അതേസമയം ഹർത്താൽ നാശനഷ്ടത്തെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ ആസ്തികൾ ജപ്തി ചെയ്യുന്ന സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. EK സുന്നി നേതാവ് സത്താർ പന്തല്ലൂരിന് പുറമെ ISM, വെൽഫെയർ പാർട്ടി, SGPI എന്നീ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ രംഗത്ത് വന്നു. സ്വാഭാവിക നീതി നിഷേധിക്കരുത് എന്നാണ് ISM വാർത്താക്കുറിപ്പിൽ പ്രതികരിച്ചത്. പോപ്പുലർ ഫ്രണ്ട് ഹർത്താലുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളുടെ നഷ്ടപരിഹാരം ഈടാക്കാൻ നേതാക്കളുടെ ആസ്തി ജപ്തി ചെയ്യുന്ന നടപടി പുരോഗമിക്കുന്നു. സംസ്ഥാനത്തുടനീളം ജപ്തി തുടരുകയാണ്. ഇന്ന് റവന്യൂ കമ്മീഷൻ TV അനുഭവിക്ക് ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. അതേസമയം ജപ്തി ചെയ്യലിൽ പലയിടത്തും വീഴ്ച സംഭവിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമില്ലാത്തവരുടെ സ്ഥലം ജപ്തി ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് ഒന്നും ചെയ്യാനാകില്ല എന്ന വിചിത്രമായ മറുപടിയാണ് പരാതിക്കാരോട് റവന്യൂ ഉദ്യോഗസ്ഥർ നൽകിയത്. ജപ്തി ചെയ്ത ശേഷം എന്തായിരിക്കും ഉദ്യോഗസ്ഥരുടെ അടുത്ത നടപടി എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.